വിദൂര വനവാടിയിൽ ഉറങ്ങിയ ചുങ്കനെ ഉച്ചവെയിൽ ഉച്ചയിലൂട്ടി ഉണർത്തിയതും വീടവിടെ ഉണ്ടാവാ. ഓ തന്റെ അശ്രദ്ധയിൽ അജ്ഞാത ശക്തികൾ ആലയമടർത്താൻ അലയുന്നുണ്ടോ എന്ന വ്യാകുല ചിന്തയിൽ ചുങ്കൻ മാടം ചുറ്റി പ്രദക്ഷിണം പൂർത്തിയാക്കിയതും തള്ളയും പിള്ളയൊന്നും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഓണ്ട അടുക്കള ഒത്തിരി മീൻ കാണുമായിരിക്കും. എന്താ വരുന്ന എന്താടാ ഇന്നും നടിയിലൊന്നും ഇല്ലേ മുതലാളി? ഉണ്ട്. ചടയെന്ന് പാന്ന്. ഓ ഓ മെനഞ്ഞു കൂട്ടിയ തന്റെ തന്തു പൊട്ടിച്ച് കർമ്മത്തിൽ ചുറ്റി ബന്ധനായി കുന്താലിക്ക് അകമ്പടിയേകി ചുങ്കൻ ചരിവിറങ്ങിയത് ചീനിക്ക് തടം വെട്ടാൻ. കുന്താലിയിൽ കുടികൊണ്ട ഗുരുത്വം കർഷണത്തെ വന്ദിച്ചതും ഇളകിച്ചൊരിഞ്ഞ മണ്ണ് കുന്താലിയോട് കൂന കൂപ്പി കരയിൽ കോർത്ത മാല പോൽ തടം നീണ്ടു നിരന്നതും മുതലാളി കണ്ണി കൊണ്ട ഓണ്ട ആ കിടക്കുന്ന വെള്ള കണ്ണാണ്. മൊട്ടത്തോട് നീ കമ്പെല്ലാം കൂടെ പറയാണ്. ആലസ്യത്തെ ആജ്ഞയിൽ അടിയറവ് വെച്ച് ചുങ്കൻ കമ്പുകൾ അടുക്കി ആനന മടക്കി കരയടിപ്പിച്ചതും കൂന കൂടിയ ചീനിപ്പണയിൽ ചേതനയറ്റ ചിരഞ്ജീവിക്ക് പുനർജനി. എങ്ങനെ ഈ മുള കണ്ട ഇത് മാനത്ത് നോക്കി വെക്കണം. അപ്പൊ കളിച്ചു മുതലാളി. ഓ അപ്പൊ അത് പന്നി തിന്നൂലേ? തിന്നും. പിന്നെ എന്തിനാ നടുന്നേ? ഇളിച്ചോണ്ടിരിക്കാതെ കുറച്ച് മധുരക്കിഴങ്ങും കാച്ചിലും നട്ട് പന്നിക്ക് മോഹസ്തംഭം വരുത്തിയാലാ തട്ടിപ്പോവൂടെ? ഓ പോയി പണവെട്ട് മുതലാളി. ശുനകമൊഴിയിൽ മുഴുകി മണ്ണിൽ മെഴുകിയ കുന്താലി കോരിയ പണയ്ക്കായി അഭ്യുദയകാംക്ഷി അടിവെച്ച് അടിവാരം എത്തിയത് മധുരക്കിഴങ്ങിന്റെ വള്ളി അടർത്തി ആസ്യമടക്കി പണയടിപ്പിക്കാൻ. വന്ന വള്ളി മണ്ണിൽ മധുരക്കിഴങ്ങിന്റെ മാതൃത്വം പേറി താണു തീർന്നതും ഞാൻ പോയി കാച്ചിലെടുത്തോട്ട് വരട്ടാ. എന്ത് പൊക്കോ പൊക്കോ. ക്ഷീണം ഹനിച്ച പാദങ്ങൾ കാച്ചിലിന്റെ ക്ഷണത്തോടെ ശരശീക്രമായി മാറി തടതോണ്ടി ചാമ്പലിട്ട് കൂനകൂട്ടി വിശ്രമം തേടിയതും ഇരിക്കണ്ട മുതലാളി വന്ന് പോയി നട്. ഓ ചുങ്കന്റെ ചിത്തം ചൊരിഞ്ഞ മോഹചതിക്കായി കിഴങ്ങിൻ ചോല ഒരുക്കാൻ കൂന കൂട്ടിയ കുഴിമാടത്തിൽ കാച്ചിൽ മൺമറയുന്നു. ഓ പൂവാമ്പാ. അല്ല മുതലാളി ഇനി ഇത് എലി തിന്നാലാ? ഞാനുള്ളപ്പോഴോ മിത്രമേ. പാമ്പ്. ഹേ പാപ്പമ്മ എവിടെ? ഓ ഓണ്ടേ. മൊയിലാളി ഇത്തരം പ്രതിസന്ധികളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓടണം. നീ എങ്ങനെ ഓടുന്നടാ? കയ്യും കൂടെ കുത്തി ഓടും മൊയിലാളി.